അഞ്ചക്കള്ളക്കോക്കാൻ. എടേ, നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, ഇതിൻ്റെ ട്രെയിലർ പോലും കാണരുത്, ട്രെയിലർ പോലും കാണരുത്. എന്നിട്ട് നല്ല നിങ്ങളുടെ പോകാൻ പറ്റുന്ന നല്ല സൗണ്ടിങ് ഉള്ള ഒരു തിയേറ്ററിൽ ഈ പടത്തിന് ബുക്ക് ചെയ്യുക, പോയി കാണുക. നിങ്ങൾക്ക് അജഗജാന്തരം തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്തവർക്കറിയാം എന്താണെന്നുള്ളത്. ആ ഒരു സാധനം കിട്ടും, കിടിലൻ തിയേറ്റർ എക്സ്പീരിയൻസ്. ഇതിൽ വലിയ കഥ സംഭവമൊന്നുമില്ല, ഒരു സാധാ കഥ തന്നെ. പക്ഷേ ഇതിൻ്റെ സ്ക്രിപ്റ്റ്, മേക്കിംഗ്, ഡയറക്ഷൻ, ഡയലോഗ്സ്, കാസ്റ്റിംഗ്, ഒരു രക്ഷയില്ലടെ. തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ തിയേറ്റർ എക്സ്പീരിയൻസ്. അഞ്ചക്കള്ള കോക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ കോക്കാച്ചി ഉമ്മാക്കി എന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഒരു സംഭവമാണ്. അതിൽ കഥയിൽ നല്ല റെലവൻസ് ഉണ്ട് ആ ഒരു പേരിന്. അല്ല, ചുമ്മാ വഴിപാടിന് വേണ്ടി ഒരു പേരിട്ടിങ്ങനല്ല. ഇത് 1986 കാലഘട്ടത്തിൽ ഒരു വടക്കൻ കേരളത്തിൽ, അതായത് കർണാടക ബോർഡറാണെന്ന് പറഞ്ഞു, അവിടെ നടക്കുന്ന ഒരു കഥയാണ്. കാളഹസ്തി എന്നുള്ള സ്ഥലമാണ് കാണിക്കുന്നത്. 1986 ഞാൻ പറയാൻ കാര്യം, ആ സിനിമയിലൊരു പോലീസ് സ്റ്റേഷനുണ്ട്. ആ പോലീസ് സ്റ്റേഷനിൽ അവരുടെ ഡ്യൂട്ടി ചെയ്ത പോലീസുകാരുടെ ലിസ്റ്റ് കാണുമല്ലോ. അപ്പോൾ 86 പോലീസുകാരാണ് ഇപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, ചിലപ്പോൾ 87 ആവാം. ആ കാലഘട്ടമൊക്കെ എടുത്ത് വച്ചിരിക്കുന്നത്, അതിൻ്റെ ടോൺ പിടിച്ചിരിക്കുന്നത്, ഒന്നും മുഴച്ച് പിടിച്ച് ചെയ്തിട്ടില്ല. മുഴച്ച് പിടിച്ചിട്ട് കുറേ തട്ട് കടക്കാത്ത പഴയ മറ്റേ ഇതുണ്ടല്ലോ, ബാർ സോപ്പ്, പഴയ സോപ്പുകൾ, പഴയ പേസ്റ്റ്, കോൾഗേറ്റിൻ്റെ, അങ്ങനത്തെ ഒരു എടുത്തു പിടിച്ച പരിപാടിയൊന്നുമില്ല. പക്ഷേ കൃത്യമായിട്ട് കാലഘട്ടം നമുക്ക് അതാണെന്നുള്ളത് അതിൻ്റെ ടൊണാലിറ്റിയിലും അതിൻ്റെ മേക്കിങ്ങിലും അതിൻ്റെ ആർട്ടിലും ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. സിനിമയിൽ ഇത്രയും പേരുടെ പേര് എടുത്തെടുത്ത് തന്നെ പറയണം. ഉല്ലാസ് ചെമ്പൻ, ചെമ്പൻ വിനോദിൻ്റെ അനിയനാണ് ഉല്ലാസ് ചെമ്പൻ. ഇതൊരു എസ്റ്റാബ്ലിഷ്ഡ് ഡയറക്ടർക്ക് ഈ ഒരു കഥ വെച്ചിട്ട് ഈ സിനിമ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ ചോദിച്ചാലും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ ടിനു പാപ്പച്ചനൊക്കെ ചെയ്യുമായിരിക്കും. ഗംഭീര ഡയറക്ഷൻ, ഒരു ഒരു ഫ്ലോ പോലും പറയാനില്ല, ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ സിനിമയുടെ മ്യൂസിക്, മണികണ്ഠൻ അയ്യപ്പ, പുള്ളി കുമാരിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല വർക്കായിരുന്നു. ഈ മണികണ്ഠൻ അയ്യപ്പ ഇതാരട, ഇത് അനിരുദ്ധാണ്. അനിരുദ്ധ് വന്ന് സ്കോർ ചെയ്തിട്ട് പോകും പോലെ ഇരിക്കുന്നത്, പറക്കണ് തിയേറ്ററിൽ എന്ന് പറഞ്ഞാൽ ഒരു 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 ചാരായ ഷോപ്പിൽ വെച്ചിട്ടുള്ള ഒരു സംഭവമുണ്ട്. നമുക്ക് ഒരു അടി എസ്റ്റാബ്ലിഷ് ചെയ്ത് വരുന്ന ബിൽഡപ്പ് ഉണ്ടല്ലോ, അങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത് അത് അടിയിലേക്ക് എത്തിക്കുന്ന ഒരു സംഭവമുണ്ട്. അത് അത്രയും ആ ബിൽഡപ്പ് നന്നായിട്ട് വന്നാൽ അത്രയും അടി അത്രത്തോളം നമുക്ക് ബോറടിക്കാതെയോ ആവശ്യമുള്ള അടിയെന്ന് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. ഈ സിനിമയിൽ അതിന് ഒരു പാട്ട്, അതായത് നമ്മൾ കലക്കാത്ത പോലത്തെ ഒരു പാട്ട്, ആ പാട്ട് പാട്ടിൻ്റെ പിച്ച് കയറി കയറി പോണതിനനുസരിച്ച് നമുക്ക് അടി പൊട്ടാനുള്ള സമയമായി സമയമായെന്നുള്ള ആ ബിൽഡപ്പ് ആ പാട്ട് വഴിയാണ് വരുന്നത്. അത് ഗംഭീരമായിട്ട് ഇതിൽ ചെയ്തിട്ടുണ്ട്. മിക്കവാറും ആ പാട്ട് ഓൺലൈനിൽ വന്നു കഴിഞ്ഞാൽ ട്രെൻഡിങ്ങിന് പോകാൻ സാധ്യതയുള്ളൊരു പാട്ടാണ്. കിടില സാധനമാണ് ആ ഒരു ഫൈറ്റ്. അത് എത്ര 15 മിനിറ്റൊക്കെ ഉണ്ട്, പക്ഷേ കണ്ണെടുക്കാൻ തോന്നുന്നുണ്ട്. അത്രയും എവിടെ സ്ലോ മോഷൻ പ്ലേസ് ചെയ്യണം, എവിടെ ക്യാമറ മൂവ് ചെയ്യണം, എവിടെ സ്റ്റാറ്റിക്, എല്ലാം കൃത്യമായിട്ട് അളന്ന് മുറിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കിടില സാധനമായിരുന്നു ആ ഒരു സാധനം. മ്യൂസിക് സിനിമയുടെ വലിയൊരു ഹൈലൈറ്റാണ്. അതുപോലെ സൗണ്ട് മിക്സിങ്, സിനിമാറ്റോഗ്രാഫി അർമോ അരുൺ മോഹനാണ്. നിങ്ങൾ കണ്ടു നോക്കുക, ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം. എഡിറ്റിങ്, എഡിറ്റിങ്ങിന് ഒരു വലിയ കൈഡ് രോഹിത് ആണ് എഡിറ്റിങ് ചെയ്തിരിക്കുന്നത്. നമ്മളെ പലയിടത്തും KGF പോലെ ഭയങ്കര പട്ടപ്പട്ടയെന്നാണ് സാധനം പോണത്. ഇടയ്ക്ക് മാത്രമാണ് ഒന്ന് സ്റ്റോറി ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സമയം എടുത്തിരിക്കുന്നത്. ബാക്കിയെല്ലാം പട്ടപ്പട്ടയെന്ന് പറഞ്ഞ് അടിച്ചുകൊണ്ട് നമുക്ക് ലാഗുന്നൊരു സാധനം ഈ പടത്തിൽ ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയും ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ മേക്കപ്പ് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാം അവരുടെ മാക്സിമം ഔട്ട്പുട്ട് ഈ സിനിമയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതാണ് ഇവിടെ ഒരു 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 സൈലൻ്റായിട്ട് ഒരു ഹൈപ്പും ഇല്ലാതെ നൈസായിട്ട് ഒരു പടം ഇറക്കി തിയേറ്ററിൽ തീ പറിച്ചിരിക്കുകയാണ് നമ്മുടെ ഉല്ലാസ് ചെമ്പൻ. കാസ്റ്റിങ് അതുപോലെ, കാസ്റ്റിങ് ഒരു രക്ഷയില്ലടെ, എല്ലാവരും എല്ലാവരും അന്യായ പ്രകടനം. സെന്തിൽ, സെന്തിൽ വലിയ ഡയലോഗ് ഇല്ലെങ്കിൽ പോലും സെന്തി ഗംഭീരമായിട്ട് സെന്തിൽ ആ റോള് ചെയ്തിട്ടുണ്ട്. അതുപോലെ ലുക്മാൻ, ലുക്മാൻ ഒരുപാട് കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ്. ചെമ്പൻ ഓൾസോ അത് കിടിലായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ചെമ്പനൊക്കെ വേറെ ലെവലാണ്. ചെമ്പൻ വിനോദ്, പിന്നെ രണ്ട് ഗില്ലാപ്പി എന്ന് പറഞ്ഞ രണ്ട് പിള്ളേരുണ്ട്, അമ്മാരെ എവിടെയൊക്കെയോ ഞാൻ കണ്ടിട്ടുണ്ട്. കമ്മട്ടി പടത്തിലുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, എനിക്ക് ഉറപ്പില്ല. അത് ചെയ്തിരിക്കുന്നത് പ്രവീണും മേറിൻ ജോസ്. യവന്മാരുടെ ഒരു ഐറ്റം ഉണ്ട്, യവന്മാർ വരുമ്പോൾ യവന്മാർ വരണ സീൻ എല്ലാം പൊളിയാണ്. യവന്മാർ ഈ പടത്തിൽ വേറിട്ട് നിർത്തിക്കുന്ന ഒരു ഘടകം ഈ ഇവരുടെ പെർഫോമൻസ് ആണെന്ന് പറയാം. അത് ക്യാരക്ടറിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്, എല്ലാ ക്യാരക്ടറിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് അത്രയേറെ ഗംഭീരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ മണികണ്ഠൻ ആചാരി കിടിലം. അതുപോലെ മേഘ തോമസ് ഒരു ശക്തമായിട്ടുള്ള ഒരു ഫീമെയിൽ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ശ്രീജിത്ത് രവിയുണ്ട്. പിന്നെ മെറിൻ ഫിലിപ്പാണ് ഒരു നായിക എന്ന് പറയാനുള്ളത്. കഥാപാത്രം വലിയ റോളൊന്നുമില്ല, വെറുതെ ഒരു കഥാപാത്രമാണ്. അങ്ങനെ എല്ലാവരും കിട്ടിയ റോള് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ചില സിനിമയിലൊക്കെ നമ്മളെ ഹൊറർ സിനിമയിൽ ജനൽ കൂടി നോക്കിയിട്ട് തിരിയുമ്പോൾ പ്രേതം ഇങ്ങോട്ട് ബാക്കിൽ നിൽക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും.
ഞാൻ ഞെട്ടിക്കണ കുറേ പരിപാടികളുണ്ടല്ലോ. ഇത് ഹൊറർ സിനിമ അല്ലെങ്കിൽ പോലും ഞെട്ടിക്കണ കുറേ പരിപാടികൾ ഈ സിനിമയുണ്ട്. തുടക്കത്തിൽ തന്നെയുണ്ട്. അതൊക്കെ നല്ല അടിപൊളിയായിട്ട് വർക്കായി വന്നിട്ടുണ്ട്. അതുപോലെ ഇത് ഇടയിൽ ഭയങ്കര റോയായിട്ടാണ് ഇതിൻ്റെ ഫൈറ്റൊക്കെ എടുത്തിരിക്കുന്നത്. ഇടയ്ക്ക് ചെറിയ തെറികളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളായിട്ടൊന്നും പോയി കാണരുത്. പടം തുടങ്ങുന്നത് ലുക്മാനിൽ കൂടിയാണ്. പക്ഷേ പതുക്കെ പതുക്കെ കഥാപാത്രങ്ങൾ കൂടുതലായിട്ട് വരുന്നു, ക്യാൻവാസ് കൂടുതലായിട്ട് വരുന്നു, കഥ ഭയങ്കരമായിട്ട് ഡെവലപ്പാകുന്നു. പിന്നീട് അങ്ങോട്ട് കാണിക്കുന്ന ഓരോ രംഗങ്ങളും ആസ്വദിച്ച് തന്നെ നമുക്ക് കാണാൻ പറ്റും. അവസാനത്തെ ഒരു ആരാ മാണിക്കൂറ് എൻ്റെ മോനെ എന്താണ് സംഭവിക്കാൻ പോകണത്, ഒരു പിടുത്തം തരാം, അത് അങ്ങ് അഴിഞ്ഞടാൻ വിട്ടിട്ടുണ്ട്, കിടിലായിട്ട് എടുത്തിട്ടുണ്ട്. പടം കണ്ടു തീരുമ്പം ഫുൾ സാറ്റിസ്ഫാക്ഷൻ, ഒരു അടിപൊളി തിയേറ്റർ എക്സ്പീരിയൻസ് അനുഭവിച്ച് നിങ്ങൾക്ക് പുറത്തിറങ്ങാം. വരട്ടെ.